പ്രിയമുള്ള വിദ്യാർത്ഥികളെ, കേരളത്തിലെ 5 ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. പ്രിയമുള്ളവരെ, നേരത്തെ കണ്ണൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലും അവധി പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് 3 ജില്ലകളിൽ കൂടി അവധി പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലാണ് 3ാമത്തെ ജില്ലയായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4ാമത്തെ ജില്ല പത്തനംതിട്ട, 5ാമതായിട്ട് കോഴിക്കോട് ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്ത. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പത്തനംതിട്ടയിൽ 2000-ഓളം വരുന്ന ജനങ്ങൾ നമ്മുടെ ജില്ലയിൽ പല താലൂക്കുകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നതിനാലും നിരവധി പാതകളിലും റോഡുകളിലും വെള്ളക്കെട്ട് നിലനിൽക്കുന്നതിനാലും നാളെ ജൂലൈ 7-ാം തീയതി 2023 പത്തനംതിട്ട ജില്ലയിലെ അംഗനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻനിശ്ചയ പരീക്ഷകൾക്കും മാറ്റമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ട കളക്ടറാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ സ്കൂളുകളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ, ചുറ്റുമതിൽ, പഴയ ക്ലാസ് റൂമുകൾ തുടങ്ങിയവ PTA അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ നാളെ തന്നെ വീണ്ടും പരിശോധിക്കുകയും അടുത്ത പ്രവൃത്തി ദിനം സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് എല്ലാ സുരക്ഷയും എന്ന് ഉറപ്പ് വരുത്തേണ്ടതുമാണ് എന്നും ഇതുകൂടി കണക്കിലെടുത്താണ് നാളെ അവധി പ്രഖ്യാപിക്കുന്നതെന്നും കാസർഗോഡ് കളക്ടർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം തന്നെ കോഴിക്കോട് ജില്ലയിൽ മഴ തുടരുന്നതിനാലും പലയിടങ്ങളിലായി വെള്ളക്കെട്ടുള്ളതിനാലും നദീതീരങ്ങളിൽ വെള്ളമുയരുന്ന സാഹചര്യവും കണക്കിലെടുത്ത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. ജില്ലയിലെ അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ PSC പരീക്ഷകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അവധിയായതിനാൽ മക്കൾ അനാവശ്യമായി പുറത്തിറങ്ങുന്നത് രക്ഷിതാക്കൾ നിയന്ത്രിക്കണമെന്നും പരിസരങ്ങളിലെ പുഴകളിലോ നദീതീരങ്ങളിലോ ഒരു കാരണവശാലും ഇറങ്ങരുതെന്നും ജാഗ്രത പുലർത്തണമെന്നും കോഴിക്കോട് കളക്ടർ അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ 5 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. 5 ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ല, കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, അതോടൊപ്പം തന്നെ പത്തനംതിട്ട. ഇതുപോലുള്ള ലേറ്റസ്റ്റ് വാർത്തകൾ അറിയുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്കും രക്ഷിതാക്കളിലേക്കും അധ്യാപകരിലേക്കും കുട്ടികളിലേക്കും തന്നെ ഷെയർ ചെയ്യുവാനും മറക്കല്ലേ.